അന്ന് കാനായിലെ വിവാഹ വീട്ടിൽ വച്ച് കൽഭരണികളിൽ നിറഞ്ഞു തുളുമ്പിയ പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റിയ യേശുനാഥൻ ആ കുടുംബത്തിൽ സ്വർഗീയ ആനന്ദത്തിന്റെ ലഹരി പകർന്നു നൽകി. ഇന്ന് ലോകത്തിന്റെ ലഹരി തേടി ജീവിത വ്യഗ്രതയോടെ അലയുന്ന വ്യക്തി ജീവിതങ്ങളും കുടുംബങ്ങളും. ലഹരിയിൽ മുങ്ങി ജീവിതത്തിന്റെ വർണ്ണങ്ങൾ നഷ്ടപ്പെട്ടു പോയ അനേകം വ്യക്തികൾ. പ്രിയമുള്ളവരുടെ കണ്ണുനീരിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി അവരിൽ ചിലർ ഉയർത്തെഴുന്നേറ്റു. വീണ്ടും വർണ്ണങ്ങൾ വിരിയിച്ച് ആ ജീവിതങ്ങൾ ഇതാ നമ്മുടെ മുമ്പിൽ. എൻ്റെ പേര് ജോസ് എന്നാണ്. ഇടശ്ശേരിക്കാടെന്നാണ് എൻ്റെ വീട്ടുപേര്. എന്നെ വിളിക്കുന്നത് കാവാലി ജോസ് എന്നാണ്. പാലാരൂപതയിൽ കൂട്ടിക്കൽ ഇടവകയിലാണ് എൻ്റെ വീട്. എനിക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. മൂത്ത മകൻ വിവാഹിതനായി ജോലി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ മകളെ വിവാഹം കഴിച്ചയച്ചു. അവൾക്ക് 4 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. എൻ്റെ അച്ഛായനും അമ്മയും ഞങ്ങൾ 6 മക്കളുമാണ്. അതിൽ മൂത്തയാളാണ് ഞാൻ. എനിക്ക് 3 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ മദ്യപിക്കുവാൻ തുടങ്ങി. മദ്യപാനത്തിൽ എൻ്റെ ഗുരുസ്ഥാനീയനായ ഒരു മനുഷ്യനിൽ നിന്നും വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാൻ ലഭിച്ച മദ്യം കുടിച്ചാണ് ഞാൻ മദ്യപാനം ആരംഭിക്കുന്നത്. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ പിന്നീടുള്ള കാലങ്ങളിലൊക്കെയും മദ്യത്തിൽ ആശ്രയിച്ച് തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. 1976 ഹൈസ്കൂൾ ജീവിതം കഴിഞ്ഞപ്പോൾ ആത്മീയതയ്ക്ക് പ്രസക്തി കൊടുക്കാത്ത ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഓരോ ദിവസവും എന്നോടൊപ്പം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എൻ്റെ കൂട്ടുകാരോടൊപ്പം പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുവെന്ന് അഭിമാനിക്കുന്നുവെങ്കിലും മദ്യത്തിലൂടെയാണ് എല്ലാം തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ഏതാണ്ട് 1980-81 ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ മദ്യത്തിൻ്റെ ആധിപത്യത്തിൽ പെട്ടുപോയി. ആ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോയി ഒരു സമൂഹം മുഴുവൻ എന്നെ എൻ്റേതായിട്ടുള്ള വ്യക്തിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തി. ചത്തു പുഴുത്തു നാറിയ ഒരു പട്ടിയെ കാണുന്നതിനേക്കാൾ അപ്പുറമായിട്ട് എന്നെ കാണുവാൻ തുടങ്ങി. സമൂഹത്തിൻ്റെ ഓരോ മേഖലയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തി. ഒരു സ്വകാര്യ ഫൈനാൻസ് കമ്പനിക്ക് വേണ്ടി ഫിനാൻസ് കൊടുത്ത വണ്ടികളും വാഹനങ്ങളുമൊക്കെ പിടിച്ചെടുക്കുവാനായിട്ട് ഒരു ക്വട്ടേഷൻ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കൂടെ കൂടേണ്ടി വന്നു. ആ ഒരു മേഖല പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ പല വിധത്തിലും പലർക്കും ഒരുപാട് ദുരന്തങ്ങളും മാനസികവും ശാരീരികവുമായിട്ട് ഞാൻ മൂലം ഏൽക്കേണ്ടി വന്നു. ഒരു വലിയ ദുരന്തം ജീവിതത്തിൽ വന്നു പെട്ടു. ഒരു വണ്ടി ആക്സിഡൻറ്റിൽ എൻ്റെ നട്ടെല്ല് രണ്ടായിട്ട് തകർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞ് ഇനി ഒരിക്കലും ഇയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല, കാരണം ഇയാളുടെ സ്പൈനൽ കോഡിന് കംപ്ലൈൻറ്റ് പറ്റി. എന്നിരുന്നാലും വിദഗ്ധമായ ഡോക്ടറുടെ ചികിത്സയിൽ അയാളുടെ 2 വർഷത്തോളം എൻ്റെ കരുത്തിന് കീഴ്പോട്ട് മുഴുവനായിട്ടും പ്ലാസ്റ്റർ ഇട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 2 കൊല്ലത്തിനിപ്പുറമായിട്ട് എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഓരോന്നും ചലിക്കത്തക്ക രീതിയിൽ എനിക്ക് നടക്കുവാനുള്ള ഒരവസ്ഥയുണ്ടായി.
അതിൽ നിന്ന് എഴുന്നേറ്റിട്ടും ജീവിതത്തിൽ ഒരു മാറ്റവും വന്നില്ല. ശാരീരികമായിട്ട് മാറ്റം വന്നെങ്കിലും ജീവിതത്തിൽ യാത്ര മാറ്റവും വരാത്തതുകൊണ്ട് എൻ്റെ നാട്ടിൽ തന്നെ പലർക്കും എന്നെ വീണ്ടും അവജ്ഞയിലായി തോന്നി. അങ്ങനെ കടന്നു പോകുന്ന ഒരു ജീവിതത്തിന് ഒരു മാറ്റവും വരാതെ കടന്നു പോകുന്ന വഴിയിലാണ് എനിക്ക് വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടാകുന്നത്. ആ ആക്സിഡൻറ്റിൽ എൻ്റെ കൈയുടെ വിരലുകൾ നഷ്ടപ്പെട്ടു, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചതവുകളും മുറിവുകളും ഉണ്ടായി. 2 വർഷത്തോളം എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങും ഇറങ്ങിപ്പോകാൻ മേലാത്ത ഒരു സാഹചര്യമുണ്ടായി. അതിലൂടെ ജീവിതത്തിൽ ഒത്തിരി തകർച്ചയും ദുരന്തവും ഒക്കെ വന്നുപെട്ടു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ, ആരാലും സ്നേഹിക്കപ്പെടാത്ത വലിയ ദുരന്ത ജീവിതത്തിൽ എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് എന്നെ ശുശ്രൂഷിച്ചു. അവസാനം മുൻപോട്ട് പോകാൻ കഴിയാതെ ഒരു രാത്രിയിൽ ജീവിതം അവസാനിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും കൂടി എൻ്റെ ഭാര്യയെ ഞാൻ നിർബന്ധിച്ചു. ആ രാത്രിയിൽ എൻ്റെ ഭാര്യയുടെ നിർദ്ദേശാനുസരണം ഞാൻ ഒരു ധ്യാനം കൂടുവാനായിട്ട് കടന്നുപോയി. എൻ്റെ പേര് ആലീസ്, ഞാൻ ജോസിയേട്ടൻ്റെ ഭാര്യയാണ്. 1984 ഞങ്ങളുടെ വിവാഹം. അന്ന് മുതലേ മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ച് വന്ന് എന്നും വഴക്കും അടിയും ഒക്കെയായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും രാത്രിയാകുമ്പോൾ പോലീസ് വരികയും കഥകൻ്റെ കഥകെ തട്ടുകയും അങ്ങനെ ഒളിവിൽ പോവുകയൊക്കെ ചെയ്തു. എന്നും മദ്യപിച്ച് വന്ന് വഴക്കും അടിയും, എന്നും നാട്ടുകാരുമൊക്കെയായിട്ട് വഴക്കും. ഭയങ്കര ഈ നാട്ടിലൊരു വലിയൊരു ഇത് ആളായിരുന്നു. ഓരോരുത്തരും ആ പേര് കേട്ടാൽ പേടിക്കുമായിരുന്നു, അതുപോലെയായിരുന്നു. അങ്ങനെയായി. ഞാൻ പലപ്പോഴും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, ദൈവമേ എനിക്കെന്തിന് ഈ ജീവൻ തന്നെന്ന് ഞാൻ പലപ്പോഴും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആക്സിഡൻ്റായിരുന്നത്. അന്നേരം എന്നോട് പറഞ്ഞു, നമ്മളെ ആരും സഹായിക്കാനില്ല, നമുക്ക് ആത്മഹത്യ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു ധ്യാനത്തിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധ്യാനത്തിന് പോയി. 1-2 ദിവസം ധ്യാനത്തിൽ പങ്കെടുത്തെങ്കിലും കാര്യമായിട്ടുള്ള ഒരു അനുഭവമൊന്നും ഹൃദയത്തിലുണ്ടായില്ല. എന്നാൽ പിന്നീട് വന്ന ദിവസങ്ങളിൽ പാപത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത അഭിഷിക്തനിലൂടെ ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിലേക്ക് കടന്നു വന്നു. ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ തകർച്ചയും ആത്മഹത്യയ്ക്കുള്ള ചിന്തയും അവൻ്റെ പാപമാണ് അവനെ പ്രേരിപ്പിക്കുന്നത്. ഏതാണ്ട് 3 മണിക്കൂർ സമയം പാപത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം അഭിഷേകത്തിലൂടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ, എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ എനിക്കുണ്ടായ തകർച്ചകളും വേദനയും നിരാശയും മരണത്തെക്കുറിച്ചുള്ള ചിന്തയുമൊക്കെ എൻ്റെ പാപകരമായ ജീവിതത്തിൽ നിന്നാണ് കടന്നു വന്നതെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 40,000 പേര് ധ്യാനം കൂടുന്ന ദിവ്യ ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്തളങ്ങളിൽ ഇരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ ഹൃദയത്തിന് ഒരു അനുഭവമുണ്ടായി. ഏറ്റവും മുൻപിലായി ക്രൂശിത രൂപത്തിൻ്റെ അരികിലേക്ക് കടന്നു ചെന്ന് അതിൻ്റെ ചുവട്ടിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഗ്രഹത്തിലേക്ക് എന്നെ മാറ്റണമേ കർത്താവി എന്ന് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിച്ചു. ഏതാണ്ട് 3 മണിക്കൂർ സമയം ആ കുരിശിൻ്റെ ചുവട്ടിലിരുന്ന് എൻ്റെ കഴിഞ്ഞകാല പാപങ്ങളെ ഓർത്ത് പൊട്ടിക്കരഞ്ഞു. ധാരാളം പേര്, ഒരു ചെറുപ്പക്കാരൻ കുരിശിൻ്റെ ചുവട്ടിലിരുന്ന് കരയുന്നത് ചുറ്റുപാട് നിന്ന് കാണുന്നുണ്ടായിരുന്നെങ്കിലും എനിക്കതൊന്നും ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ആത്മഹത്യയിലേക്ക് നയിച്ചത് എൻ്റെ സുഖം നിറഞ്ഞ മദ്യപാന ജീവിതത്തിൻ്റെ ആ വലിയ അനുഭവമാണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി. ആ കുരിശൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ 1 ദിവസം മാത്രം എനിക്ക് ബാക്കി തരണം. ആ 1 ദിവസം കൊണ്ട് കഴിഞ്ഞ 10 വർഷക്കാലമായി എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും, കഴിഞ്ഞ ഏറെ കാലങ്ങളായി എൻ്റെ മാതാപിതാക്കൾക്കും കൊടുക്കാത്ത സ്നേഹവും സന്തോഷവും 1 ദിവസം കൊണ്ട് ഞാൻ തിരിച്ചു കൊടുത്തുകൊള്ളാം. അത് കഴിഞ്ഞ് എൻ്റെ ജീവൻ എടുത്തുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, 22 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ കർത്താവിന് മുമ്പിലിരിക്കുമ്പോൾ ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഞാൻ മുഖാന്തരം എൻ്റെ മദ്യപാന സുഖത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് ഞാൻ അനുഭവിച്ച സുഖത്തിൽ നരകതുല്യമായി തീർന്ന എൻ്റെ കുടുംബജീവിതം ഇന്ന് സ്വർഗീയ അനുഭവത്തിൻ്റെ നടുവിലാണ്. ഞാൻ അനുഭവിക്കുന്ന ഈ സ്വർഗീയ സന്തോഷം എൻ്റെ ദേശത്തുള്ള ആർക്കെങ്കിലും അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അത്രമാത്രം ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ കുടുംബം. അത് എൻ്റെ അച്ചായൻ, പേര് ജോസഫ് എന്നാണ്. ഇതമ്മ ത്രേസ്യാമ്മ. ഇതാണ് എൻ്റെ ഭാര്യ, ഭാര്യയുടെ പേര് ആലീസ്. ഇതെൻ്റെ മൂത്ത മകൻ ജോമൻ എന്നാണ് പേര്. അവൻ്റെ വൈഫ് പ്രസവത്തിന് പോയിരിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ ഇല്ല. ഇതെൻ്റെ മോള്, രണ്ടാമത്തെ മോള്, പേര് ജോസ്ന. ഇത് ജോസ്നയുടെ ഭർത്താവ് ജോമൻ. ഇവരുടെ 4 വയസ്സുള്ള കുഞ്ഞ് ക്രിസ്റ്റഫർ എന്നാണ് പേര്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്, ദൈവാനുഭവത്തിൻ്റെ നിറവിലാണ്. എൻ്റെ മദ്യപാന ദുരന്തം നിറഞ്ഞ ജീവിതത്തിൽ ജീവിതം അവസാനിപ്പിക്കുവാൻ വരെ ശ്രമിച്ച ഒരു കാലഘട്ടമുണ്ട് എനിക്ക്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു മാനസാന്തര അനുഭവത്തിലൂടെ കർത്താവ് തന്ന വലിയ കൃപയ്ക്ക് മുമ്പിൽ ഇന്ന് ഞങ്ങൾ വലിയ സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ്. എൻ്റെ ജീവിത അനുഭവം ഒരനുഭവ സാക്ഷ്യത്തിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊടുക്കുവാനായിട്ട് ഞാൻ പല ദേവാലയങ്ങളിലും പല ഗ്രൂപ്പുകളിലും കടന്നു ചെന്നു. അതിലൂടെ ധാരാളം ആൾക്കാർ തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കർത്താവിനോട് കൂടെ ആയിരുന്നുകൊണ്ട് മാറ്റിയെടുക്കുവാനായിട്ട് പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് പല ടീമിലും പല ഗ്രൂപ്പിലും സാക്ഷ്യവും ദൈവത്തിൻ്റെ വചന ശുശ്രൂഷയുമായിട്ട് കടന്നുപോയി. ഏതാണ്ട് 15 വർഷമായി ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ എമ്മാനുവൽ, തമ്പളിക്കാട് എമ്മാനുവൽ ധ്യാന കേന്ദ്രത്തിൽ മദ്യപാനികൾക്ക് വേണ്ടി മാത്രം നടക്കുന്ന ധ്യാനങ്ങളിലും ശുശ്രൂഷകളിലും കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് ശുശ്രൂഷ ചെയ്തു പോകുവാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ട്. അതിലൂടെ ധാരാളം പേർക്ക് ഈ ദുരന്തങ്ങളിൽ നിന്ന് മാറി നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ദൈവം അനുഗ്രഹം വർഷിക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും എൻ്റെ സ്നേഹിതരാണ്. എൻ്റെ ആത്മീയ ശുശ്രൂഷയിൽ എന്നെ സഹായിക്കുകയും സ്നേഹിക്കുകയും എന്നെ മുഴുവനായിട്ട് അറിയാവുന്ന ഏതാനും സുഹൃത്തുക്കളിൽ ചിലർ മാത്രം. ഇത് ജോർജ് സാറ്, അദ്ദേഹം PNT ജോലി ചെയ്തിരുന്ന ആളാണ്. ഇത് വക്കൻ ചേട്ടന്, അത് തങ്കച്ചൻ ചേട്ടന്. ഇവരെല്ലാവരും എൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ എന്നെ ആവോളം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഞാൻ 92 നവീകരണത്തിലേക്ക് വരുന്നത്. ആ കാലഘട്ടത്തിൽ നല്ല ആത്മീയ അനുഭവത്തിലായിരുന്നു ഞാനൊരു അല ശുശ്രൂഷാരംഗങ്ങളിലൊക്കെ ആയിരുന്നു. ഒന്ന് ഇവിടെ ജോസ്പിറ്റലുമായിട്ടൊക്കെ ഞങ്ങൾ പല സ്ഥലം ശുശ്രൂഷയ്ക്കായിട്ടൊക്കെ ഞാൻ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് പറയാനെന്നുള്ള പറഞ്ഞാൽ ഈ മദ്യപാനം അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ വന്നിട്ടുള്ളവരെ വീണ്ടും അതിൽ നിന്ന് മാറിയ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വീണ്ടും വരുന്ന ഒരു സമയം അത് പലയിടത്തും കാണുന്നുണ്ട്. പക്ഷേ ലിഗാനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഇന്നും ആ ചൈതന്യത്തിൽ ആ കർത്താവിനെ കണ്ടുമുട്ടിയ ആ കാലഘട്ടം മുതലുള്ള ആ അതേ ചൈതന്യം ഇന്ന് നിലനിർത്തി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു വലിയ സന്തോഷം. എൻ്റെ പേര് ബക്കച്ചൻ. ജോസിനെ ചെറുപ്പം മുതലേ എനിക്കറിയാം. ചെറുപ്പം മുതലേ കുടിക്കുകയും ചീട്ട് കളിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാനസാന്തരപ്പെട്ട പിന്നെ ഇന്ന് വരെ എന്നും ഞങ്ങൾ ഞാനും പള്ളി എന്നും വിശുദ്ധ ഖുർആനിലേക്ക് പോകുന്ന ആളാണ്. ജോസിനെ ഇന്നും പള്ളിയിൽ ഞാൻ എൻ്റെ മിന്നലത്തെ വെഞ്ചലാണ് ജോസ് ഇരിക്കുന്നത്. ഞാനുമായിട്ട് എന്നും കാണുകയും വളരെ നല്ല രീതിയിൽ കൂടിയാണ് ഇന്നത്തെ പുള്ളിയുടെ ജീവിതം. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഒരു ജീവിതത്തിൽ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇത് തുടർന്ന് പോയാൽ ദൈവം ഇനിയും ജോസിനെ ഒരുപാട് അനുഗ്രഹിക്കും, ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പേര് ജോർജ്.
ഞാൻ മുണ്ടക്കത്ത് താമസിക്കുന്നു. ഞാനും ജോസുമായിട്ട് ഏതാണ്ട് ജോസ് ബ്രദറുമായിട്ട് ഏതാണ്ട് 10 കൊല്ലത്തിന് മേലെ ഉള്ള പരിചയമുള്ളൂ. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഞാൻ മനസ്സിലാക്കിയത് പുള്ളി മഹാമോശമായ രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണെന്നാണ്. പുള്ളി തന്നെ പല പ്രാവശ്യവും വചന പ്രഭാഷണം നടത്തുമ്പോൾ പുള്ളി പറയാറുണ്ട്, ഞാൻ മദ്യപാനിയായിരുന്നു, മഹാമോശക്കാരനായിരുന്നു. അതിൽ നിന്നെല്ലാം ഒത്തിരി വ്യത്യസ്തമായിട്ടിപ്പോൾ പുള്ളി വന്നിട്ടുണ്ട്. അതുപോലെ ഒത്തിരി മദ്യപാനികളെ പുള്ളി സമ്പരക്കാട് ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഒത്തിരി പേർക്ക് തിരിവ് പുള്ളിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഒത്തിരി ആളുകളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പേര് ഫാദർ എബ്രാഹിം കുപ്പവിഴയ്ക്കൽ. ഞാൻ പാലാരൂപതയിലെ കൂട്ടിക്കൽ ഇടവകയിലെ അജപാലന ശുശ്രൂഷയിൽ കഴിഞ്ഞ 4 വർഷമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഇടവകയിലെ വികാരി എന്ന നിലയിൽ കഴിഞ്ഞ 4 വർഷത്തെ ശുശ്രൂഷയ്ക്കിടയിൽ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം അനുഭവിച്ചറിയുവാൻ ഇടയായ ഒരു മേഖലയാണ് ഈ ഇടവകയിലെ പ്രിയപ്പെട്ട എടശ്ശേരിക്കാട്ടിൽ ജോസിൻ്റെ ജീവിത കഥ കൂടുതൽ ആഴത്തിലറിയാൻ പറ്റിയത്. ഈ ഇടവകയിലെ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ജോസിനെ പറ്റി വളരെ നല്ല ഒരു അഭിപ്രായം ഇടവകയിലെ അംഗങ്ങളെല്ലാം പറയുന്നു. അതിൻ്റെ പിന്നിലുള്ളത് ജോസിൻ്റെ ജീവിതത്തിൻ്റെ മാനസാന്തരവും അതിനോട് ബന്ധപ്പെട്ട് ഇന്ന് ജോസ് സഭാ ശുശ്രൂഷയിൽ തൻ്റെ ആ മാനസാന്തരത്തിന് ശേഷം കാണിക്കുന്ന വലിയ തീഷ്ണതയുമൊക്കെയാണ്. ഈ ഇടവകയിലെ എല്ലാ രംഗത്തും, പ്രത്യേകിച്ച് ആധ്യാത്മിക രംഗത്ത് ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ കാണിക്കുന്ന താല്പര്യവും വിശുദ്ധ കുർബാനയിലെ ശുശ്രൂഷകളിൽ ലേഖനം വായിക്കുവാൻ കാണിക്കുന്ന എല്ലാ ദിവസത്തെ ശ്രദ്ധയും, അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള ഒട്ടനവധി ആളുകളെ താൻ അനുഭവിച്ചറിഞ്ഞ ആ വലിയ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മദ്യപാനത്തിൽ നിന്നും മോചനം നൽകുന്നതിന് വേണ്ടി ധ്യാന സ്ഥലങ്ങളിലേക്ക് സ്വന്തം ചിലവിൽ സ്വന്തം വാഹനത്തിലുമൊക്കെ കൊണ്ടുപോവുകയും അതിനുശേഷം അവരുമായി കൂടുതൽ നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് ദൈവത്തോടും സഭയോടും ചേർന്ന് അവരെയും എപ്പോഴും കാണുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ശ്രമിക്കുന്നതുമൊക്കെ പലപ്പോഴും ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. മറ്റ് പല കുടുംബങ്ങളെയും ഒക്കെ മദ്യപാനത്തിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ജോസ് കാണിക്കുന്ന താല്പര്യവുമൊക്കെ ദൈവസന്നിധിയിൽ എന്നും വിലയുള്ളതാണ്. ദൈവം ജോസിനെയും ജോസിൻ്റെ കുടുംബത്തെയും ഈ ശുശ്രൂഷകളെയും പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് ഇടവകയിലെ വികാരി എന്ന നിലയിലുള്ള ശുശ്രൂഷയ്ക്കെടുത്ത ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ തമ്പലക്കാട്ട് ഇടവകയിൽ ജോയിച്ചേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന ആളാണ് ഞാൻ. 1995 കാവാലിപ്പള്ളിയിൽ ധ്യാന ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു ചെല്ലുന്ന എടുത്ത് വെച്ചാണ് ബ്രദർ ജോസിനെ ഞാൻ കണ്ടുമുട്ടുക. ജോസിനെ പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിൽ വരിക പൗലോസ്ലിഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ 2:20 പറയുന്നു, ഒരുവൻ തൻ്റെ നികൃഷ്ടമായ അവസ്ഥയിൽ തന്നെ തന്നെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിച്ചാൽ യജമാനന്റെ ഭവനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയത് ഉപകാരപ്രദവുമായ പാത്രമാക്കി ഇവനെ ഉപയോഗിക്കും. ജോസിൻ്റെ ജീവിതത്തിൽ അതൊരു അന്വർത്ഥമായ ദൈവവചനമാണ്. ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ 1 സെപ്റ്റംബർ ധ്യാനം ആരംഭിക്കുക. 3-ാമത്തെ ദിവസം ഞങ്ങൾ മുഖാമുഖം അഭിമുഖമായിട്ടിരുന്നു. അന്ന് ആ കണ്ണുകളിൽ ഞാനൊരു തിളക്കം കണ്ടു. അത് വിപ്ലവാദർശങ്ങളിൽ കുടുങ്ങിയ ചെഗുവേരയുടേതല്ല,
പിന്നെയോ പൗലോസിനെ കണ്ടെത്തിയ തിമോത്തീസിൻ്റെ ഒരു തിളക്കം പോലെ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷയിൽ കൈകോർത്തു. ആദ്യമായി ജോസിൻ്റെ നാട്ടിൽ കൂട്ടിക്കൽ ടൗണിൽ മദ്യപാനികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വചനപ്രഘോഷണവും പ്രാർത്ഥനാ ശുശ്രൂഷയും കടന്നുപോയ ബഹുമാനപ്പെട്ട കോലോത്തച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തി. 14 മദ്യപാനികൾ അന്ന് സ്റ്റേജിലേക്ക് കയറി വന്നു പ്രാർത്ഥിക്കുവാൻ. എല്ലാവരും വളരെയധികം അത്ഭുതത്തോടെ കണ്ടു മദ്യപാനികൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരികയും അവരെയൊക്കെയും ജോസ് ഓരോ ധ്യാന കേന്ദ്രങ്ങളിൽ കൊണ്ടെത്തിച്ചു. രണ്ടാമത്തെ ശുശ്രൂഷ ഞങ്ങൾ കോരത്തോട് കവലയിൽ വെച്ച് മദ്യപാനികൾക്ക് വേണ്ടി, അത് വാറ്റ് ചാരായം മാറ്റുന്നവരെ ഉദ്ദേശിച്ചാണ് ആ ശുശ്രൂഷ ഞങ്ങൾ നടത്തുക. അതും കോലോത്തച്ഛൻ്റെയും കോരത്തോട് പഞ്ചായത്ത് പ്രസിഡൻ്റ് ജോയിച്ചൻ്റെയും നേതൃത്വത്തിൽ. പിന്നെ ഞങ്ങൾ കൈകോർത്ത് അനേകം പള്ളികളിൽ ധ്യാന ശുശ്രൂഷയ്ക്കായിട്ട് കടന്നുപോയി. അതിലൊക്കെ ഉപരി ജോസ് എനിക്ക് മകനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാനാവില്ല, എന്നാൽ ആണ് അല്ലാതാൻ. അനിയനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാനാവില്ല, എന്നാൽ എനിക്ക് അനിയൻ തന്നെ. എൻ്റെ ജീവിതത്തിലെ ബലഹീനതയുടെ മൂർത്തിപത് ഭാവത്തിൽ എല്ലാവരും എന്നെ കൈവിട്ടപ്പോൾ, എൻ്റെ ഭാര്യയും എൻ്റെ ഇളയ മകളും മാത്രം എൻ്റെ കൂടെ നിൽക്കുമ്പോൾ, ഞാനൊരു അപകടത്തിൽപ്പെട്ട് എൻ്റെ ശരീരത്തിൻ്റെ ഒരു വശത്തെ അസ്ഥിയെല്ലാം തകർന്ന് ആശുപത്രിയിൽ അഭയം പ്രാപിച്ചു. എന്നെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ട ആരെയെങ്കിലും എൻ്റെ ക്യാബിനിലേക്കൊന്ന് പറഞ്ഞു വിടാമോ. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കണ്ണുപിടിച്ചപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്നത് ജോസിൻ്റെ പേരും മുഖവുമാണ്. ജോസിനെ കാണാമെന്ന് ജോസിനെ ഞാൻ ഡോക്ടറുടെ ക്യാബിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ ജോസിനോട് ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഞങ്ങൾ തമ്മിൽ രക്തബന്ധമൊന്നുമില്ല, ഒരു ആത്മീയ ബന്ധം. അന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടു, ഒരു നല്ല വിദഗ്ധനായ ഒരു അസ്ഥിരോഗ വിദഗ്ധനെ കാണിച്ചിട്ടേ അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടാവൂ. കാഞ്ഞിരപ്പള്ളിയിലെ ബഹുമാനപ്പെട്ട തോമസ് മത്തായ ഡോക്ടറെ അടുത്ത് ജോസിനെ കൊണ്ടുപോയി. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഈ മനുഷ്യനെ വീട്ടിലേക്ക് കൊണ്ടുപോകരുത്, ഓപ്പറേഷൻ ചെയ്ത് കാല് സുഖപ്പെടുത്തണം, ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ കയറിയ കാല് മുറിച്ച് കളയേണ്ടി വരണം. എൻ്റെ സഹോദരൻ്റെ ഇളയ പുത്രനെ വിളിച്ച് മകനെയും കൂട്ടി എൻ്റെ ഭാര്യയെയും കൂട്ടി നേരെ മാതാ ഹോസ്പിറ്റലിൽ കൊണ്ട് ജോസ് അഡ്മിറ്റ് ചെയ്യാൻ പോകും. ഞാൻ ചോദിച്ചു, ഇതിനൊക്കെ പണം നമ്മൾ എവിടെ കണ്ടെത്തും? തമ്പുരാൻ തരും. എൻ്റെ ഇളയ മകളുടെ ഭർത്താവിനോടും പറഞ്ഞിട്ട് ആശുപത്രിയിൽ കൊണ്ട് എന്നെ അഡ്മിറ്റ് ചെയ്തു. ഏതാണ്ട് 20 ദിവസം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് ഞാനും ഭാര്യയും കൂടെ ജോസിൻ്റെ വീട്ടിൽ വന്നു നിന്നു. ഏതാണ്ട് വാക്കർ ഉപയോഗിച്ച് നടക്കാറാകുന്ന പരുവത്തിൽ എൻ്റെ വാടക ഭവനത്തിൽ എന്നെ കൊണ്ടെത്തിച്ചു. ഇന്നും എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ ഓടിയെത്തുന്ന ജോസ്. അതെൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, ആരെങ്കിലും തകർന്നതിനെക്കുറിച്ചോ തളർന്നവരെക്കുറിച്ചോ ബുദ്ധിമുട്ടുന്നവരെക്കുറിച്ചോ ബ്രദർ ജോസിനെ വിളിച്ച് പറഞ്ഞാൽ, ആ സമയത്ത് സ്വന്തം അധ്വാനത്തിൻ്റെ വിഹിതവും കരങ്ങളിലെടുത്തുകൊണ്ട് നടന്നു വരുന്ന ഈ മനുഷ്യനിൽ മദ്യപാനം നിർത്തിയ ഒരു മദ്യവിമുക്തനെ അല്ല കാണുക, അതിനപ്പുറം ഒരു സമരിയാക്കാരനെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു വചനപ്രഘോഷകനെ നമുക്ക് കാണാൻ സാധിക്കും, കൂടെയുള്ളവരെ സ്നേഹിക്കുന്ന ഒരു നല്ല മനുഷ്യൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്തിൽ, ഒരു അഭിഷേക ശുശ്രൂഷയിലൂടെ നടന്നു പോകുന്ന ബ്രദർ ജോസ് എന്ന് പറയുന്നയാൾ എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഒക്കെയും ഒരു ഭാഗമാണ്. ഇന്ന് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം അതിനകത്ത് കരടില്ല, കളങ്ങുമില്ല. ജോസിൻ്റെ ഭാര്യ, ജോസിൻ്റെ മക്കൾ, ജോസിൻ്റെ കൊച്ചുമകന്, ജോസിൻ്റെ മരുമകൾ എല്ലാവരുമായി നല്ലൊരു സ്നേഹബന്ധം. ഞാൻ ഈ കുടുംബത്തിലെ ഒരു കാരണവരാണോ എന്ന് ചോദിച്ചാൽ അതെ, ഒരു സ്നേഹിതനാണോ എന്ന് ചോദിച്ചാൽ അതെ. അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ഒരു വലിയൊരവസ്ഥയിൽ ഞാൻ ജീവിതം ദൈവം എനിക്ക് തന്ന ഒരു സ്നേഹിതനെന്നോ മകനെന്നോ പറയാവുന്ന ഒരു ഒരു അവസ്ഥ, ഒരു ജീവിത ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. പേര് അജി. ഇവൻ്റെ എൻ്റെ ഇത് എൻ്റെ മോനാണ്. മോൻ്റെ പേര് സന്ദീപ്. ഞങ്ങൾ ക്രൈസ്തവരായിരുന്നു. ഒരു 7 വർഷം മുമ്പ് എൻ്റെ മോന് ലാൻഡോ ക്ലഫ്നർ സിൻഡ്രോം എന്ന രോഗം ബാധിച്ച് സംസാരശേഷിയും കേൾവി ശക്തിയും നഷ്ടപ്പെട്ടു. അന്ന് അങ്ങനെ ഇരിക്കെ ചികിത്സകളൊക്കെ നടത്തി, ഫലമുണ്ടായില്ല. അവസാനം എൻ്റെ പ്രിയ സുഹൃത്ത് ജോസ് ബ്രദറിൻ്റെ മുണ്ടക്കാത്ത സെൻറ്റ് ജോസഫ് ചർച്ചിലെ പ്രാർത്ഥനാ മധ്യയാണ് ഇവന് രോഗശാന്തി സൗഖ്യം ലഭിച്ചത്. അതിനുശേഷവും ഈ ബ്രദറിൻ്റെ ആത്മീയമായിട്ടുള്ള ഉപദേശവും സഹകരണവുമൊക്കെ, സഹായ സഹകരണങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിന്, ഒരു ആത്മീയമായ ജീവിതത്തിന് ഒത്തിരി ഒത്തിരി ഉണർവ് ഉണ്ടായിട്ടുണ്ട്. ഇന്നും അദ്ദേഹം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതത്തിന് ഒത്തിരി ഒത്തിരി ആത്മീയമായ ഉപദേശങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ പേര് ബേബി എന്ന്. ഞാൻ താമസം മുണ്ടക്കം സ്വദേശിയാണ്. ഞാൻ ഒരു 15 വർഷക്കാലമായിട്ട് മദ്യപാനത്തിന് അടിമയായിരുന്നു. അങ്ങനെ കണ്ടംകുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ തമ്പലക്കാട് ധ്യാന കേന്ദ്രത്തിൽ നിന്ന് എന്നെ ജോസിയേട്ടൻ വന്ന് ധ്യാനത്തിന് കൂടാൻ വിളിക്കുന്നത്.
എനിക്ക് ജോസേട്ടനോട് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു ജോസേട്ടനെ കളിപ്പിച്ച് ഞാൻ തടി ഊരിക്കൊണ്ട് പോയി. രണ്ടാമത്തെ മാസം ജോസേട്ടൻ വന്നില്ലെങ്കിൽ അറിയാം അനുഭവം കാണും എന്ന് പറഞ്ഞ സ്ഥിതിക്ക് രണ്ടാമത്തെ മാസം ധ്യാനം കൂടാൻ തയ്യാറായിട്ട് ഞാൻ ചെന്നു. ജോസേട്ടൻ എന്നെ തമ്പലക്കാട് ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുപോയി 2013 ഫെബ്രുവരി മാസം 2010 ഫെബ്രുവരി ഞാൻ ധ്യാനം കൂടാൻ പോവുകയും ആ ധ്യാനത്തിൽ വെച്ച് എനിക്ക് ദൈവാനുഗ്രഹം പോലെ എൻ്റെ മദ്യപാനം നിൽക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം അടിയടിയായിട്ടുള്ള എനിക്കുള്ള വളർച്ചകളായിരുന്നു. എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരുന്ന മക്കൾക്ക് രണ്ടു പേർക്കും ഏതാണ്ടോ ഒരു 60 ദിവസമാകുന്നതിന് മുമ്പ് മകന് ഫ്രീ ആയിട്ട് ഗൾഫിൽ പോകാനുള്ള ചാൻസും മകൾക്ക് തൊട്ടടുത്ത് തന്നെ ഒരു നമ്മുടെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഒരു കോളേജിൽ ഒരു ചെറിയ ജോലിയും അങ്ങനെ സന്തോഷമായ ജീവിതത്തിൽ നയിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് 2 വർഷം ഏകദേശമായപ്പോൾ മകൻ ഗൾഫിൽ നിന്ന് വരാൻ പോകുന്ന നേരത്തെ മകനെയും ഞങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ആ വണ്ടി ആക്സിഡൻറ്റിൽ എൻ്റെ ഭാര്യയും എൻ്റെ ചേട്ടൻ്റെ മകനും ഉൾപ്പെടെ അവർ രണ്ടുപേരും മരിക്കുകയും ഞാനും എൻ്റെ മകളും എൻ്റെ മകനും യാതൊരു കേടുകളുമില്ലാതെ ഞങ്ങൾ രക്ഷപ്പെടുകയും അതിനുശേഷം എൻ്റെ മക്കളുമായിട്ട് ഞാൻ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടിൽ യാതൊരുവിധ എല്ലാ സംഭവങ്ങളും സാക്ഷ്യം വഹിച്ചെങ്കിലും എനിക്ക് പിടിച്ചു നിൽക്കുവാനുള്ളൊരു കഴിവും വീണ്ടും മദ്യത്തിലോട്ട് പോകാതിരിക്കുവാനുള്ള ദൈവകൃപയും എനിക്കുണ്ടായെന്നുള്ള അതിൻ്റെ ഒരു സത്യമായ ധൈര്യം തമ്പലക്കാട്ടെ ധ്യാനം കൊണ്ടുണ്ടായ ആ ദൈവാനുഗ്രഹവും ഞങ്ങളുടെ പൊടിമറ്റത്തെ മോചന കൂട്ടായ്മയുടെ നേട്ടവുമായി ഞാൻ വർഷങ്ങളായിട്ട് കൂട്ടായ്മയിൽ പോകുന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാവിധ സഹകരണങ്ങളും ദൈവത്തിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും എനിക്കുണ്ടാവുകയും അത് കാരണം എനിക്ക് യാതൊരു കാരണത്താലും ഇത്ര വലിയ ദൈവ പരീക്ഷകളുണ്ടായിട്ട് പോലും എനിക്ക് മദ്യത്തിലോട്ട് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടൊരു ഇത് വരാതെ എന്നെ ദൈവം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ ഈ ധ്യാനത്തിന് കൂടാൻ എന്നെ സഹായിച്ചത് കാവാലി ജോസിയേട്ടനാണ്. ജോസിയേട്ടന് വേണ്ടി നിത്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എന്നെ ധ്യാനത്തിന് എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ് എടുക്കാൻ വന്നിട്ടുള്ള എല്ലാ ആൾക്കാർക്കും വേണ്ടി എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. എൻ്റെ മരണവും തകർച്ചയും ആഗ്രഹിച്ച ദേശത്ത് ദൈവം എന്നെ ഉയർത്തി. അങ്ങനെ ഉയർത്തുവാൻ കാരണം എൻ്റെ മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ പ്രാപിച്ചുള്ള എൻ്റെ വിശുദ്ധി നിറഞ്ഞ ജീവിതമാണ്. ഒരു കാര്യം നമ്മുടെ മുമ്പിൽ ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതം തകർന്ന് എൻ്റെ ഭാര്യയും കുടുംബവും കുഞ്ഞുങ്ങളും ആത്മഹത്യയുടെ വക്കീലെത്തിച്ചത് എൻ്റെ മദ്യപാനം കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇന്ന് ദൈവം ഞങ്ങളെ ഈ ദേശത്ത് ഉയർത്തിയത് അനുഗ്രഹിച്ചത് ഈ മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ പ്രാപിച്ച് വിശദീകരിച്ച ഒരു ജീവിതം നയിച്ചതുകൊണ്ട് മാത്രമാണ്. അതിനാൽ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഒരു ജീവിതമെങ്കിലും മദ്യപാനത്തിൽ നിന്ന് മോചിതരായി ദൈവാനുഗ്രഹത്തിൽ നിറവിലേക്ക് കടന്നു വന്ന് ദൈവത്തിൻ്റെ ആ വലിയ അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു.